മകളുടെ കൂടെ ആ വിഷയത്തിൽ ഉറച്ചു നിന്ന മാതാപിതാക്കൾ അന്നത്തെ ദിവസവും ഭർത്താവിൻ്റെ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നിബന്ധനയും നിർബന്ധം ഉണ്ടായപ്പോൾ ഉമ്മയും ബാപ്പയും പറഞ്ഞു, മോളെ ഒരു മണിക്കൂർ നേരത്തേക്കല്ലേ സമ്മതിച്ചു കൊടുത്തേക്ക്. പക്ഷേ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ ചെറുപ്പം മുതലേ തൻ്റെ നഗ്നതകൾ മറച്ചുകൊണ്ട് ശീലിച്ചു വളർന്നു വന്ന ആ പെൺകുട്ടി, സ്വഭാവവനിതകളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, ഇന്നും എൻ്റെയും നിങ്ങളുടെയും ഇടയിൽ ജീവിച്ചിരിക്കുന്ന ഒരു പെണ്ണിനെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ഉമ്മയോടും ഉപ്പയോടും അന്നത്തെ ദിവസം കല്യാണത്തിൻ്റെ ദിവസം രാവിലെ 11 മണിക്ക് ധീരയായി ചങ്കൂറ്റത്തോടുകൂടെ ധൈര്യസമേതം ഈമാനികമായ ചങ്കുറപ്പോടുകൂടെ ആ സ്ത്രീ ആ പെൺകുട്ടി എന്ന് നമുക്ക് പറയാം അവളൊരു വർത്തമാനം പറഞ്ഞു ഉമ്മയോടും ബാപ്പയോടും, ഉമ്മ ഉപ്പ, ഞാൻ ഈ വസ്ത്രം ധരിച്ചത് എൻ്റെ റബ്ബിൻ്റെ പ്രീതിക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം കിട്ടാനുമാണ്. ഭർത്താവിന് വേണ്ടി ഞാൻ ഇത് ഉപേക്ഷിക്കാൻ ഞാൻ ഒരുക്കല്ല, ഞാൻ തയ്യാറല്ല. ഈ വേഷത്തിലും ഈ കോലത്തിലും എന്നെ സ്വീകരിക്കാൻ സന്നദ്ധതയുള്ള പുരുഷന്റെ കയ്യിലെ എന്നെ ഏൽപ്പിക്കേണ്ടതുള്ളൂ എന്നൊരു സ്ത്രീ പറയുമ്പോൾ 1400 കൊല്ലം മുമ്പുള്ള സഹാബ വനിതയല്ല, എൻ്റെയും നിങ്ങളുടെയും ഇടയിൽ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു പെണ്ണ് എടുത്ത തീരുമാനമാണ്. പർദ്ദ ആണ് പെണ്ണിൻ്റെ മേലെ കൊണ്ടുപോയിട്ട് എന്തോ ഒരു സാധനമാണ് എന്ന നിലയ്ക്ക് നമ്മുടെ സമൂഹത്തിൽ ചർച്ച നടക്കുമ്പോൾ ആ ചർച്ചകൾക്ക് നടുവിൽ നിന്നുകൊണ്ട് ഒരു പെണ്ണ് ധൈര്യസമേതം പറയുന്നു, ഈ വസ്ത്രം എൻ്റെ റബ്ബിൻ്റെ തൃപ്തിക്ക് വേണ്ടി ഞാൻ തിരഞ്ഞെടുത്തതാണ്, എൻ്റെ റബ്ബിൻ്റെ തൃപ്തിക്ക് വേണ്ടി ഞാൻ തിരഞ്ഞെടുത്ത വസ്ത്രം ഈ രൂപത്തിൽ എന്നെ സ്വീകരിക്കാൻ സന്നദ്ധതയുള്ള ചെറുപ്പക്കാരൻ്റെ കയ്യിലെ നിങ്ങൾ എന്നെ ഏൽപ്പിച്ചു കൊടുക്കേണ്ടതുള്ളൂ എന്ന് പറഞ്ഞ് കല്യാണ ദിവസം തൻ്റെ കല്യാണം വേണ്ടെന്ന് വെക്കാൻ മാത്രമുള്ള ധൈര്യവും ചങ്കൂറ്റവും കാണിക്കുന്ന പെൺകുട്ടികളുള്ള, ആദർശബോധമുള്ള പെൺകുട്ടികളുള്ള സമൂഹത്തിലാണ് നമ്മളുള്ളത്. ആ ഒരു ആദർശബോധം അതുപോലെ നാം കടമെടുക്കുക നമ്മുടെ വീടുകളിലേക്ക്, നമ്മുടെ പെൺകുട്ടികളിലേക്ക്, നമ്മുടെ ഭാര്യമാരിലേക്ക്, നമ്മുടെ സമൂഹത്തിലേക്ക്. സഹോദരങ്ങളെ, അപ്രകാരം അള്ളാഹു പഠിപ്പിച്ച ഏത് നിയമങ്ങളെയും അത് ശ്രദ്ധിച്ചുകൊണ്ടും സൂക്ഷിച്ചുകൊണ്ടും പഠിച്ചും മനസ്സിലാക്കിയും ജീവിതത്തിൽ പകർത്തിയും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടും ജീവിക്കുന്ന, അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന, അവൻ്റെ കൽപ്പനകൾ പാലിച്ച് ജീവിക്കുന്ന സജ്ജനങ്ങളുടെ കൂടെ, സ്വാലിഹ്യങ്ങളുടെ കൂടെ അള്ളാഹു നമ്മളെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അറിഞ്ഞു മറിയാതെയും ചെയ്ത പോലെ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. പരലോകത്ത് ചെല്ലുമ്പോൾ നമ്മെ പിരിഞ്ഞ മാതാപിതാക്കളുടെയും സഹോദരി സഹോദരന്മാരുടെയും ബന്ധുമിത്രാദികളുടെയും കൂടെ പരലോകത്ത് സ്വർഗത്തിൽ ഒത്തുചേരാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. തഖ്വയോടുകൂടെ ജീവിക്കാനും ഈമാനോടുകൂടെ മരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു മഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم واللموات إنك مجيب دعوات أقاليل الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشرك. اللهم أعز الإسلام والمسلمين وأذل الشرك والمشرك. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا الحمد لله رب العالمين. السلام عليكم.